കവിത ആലപിക്കുന്നതിന് മുമ്പ് കാര്യം പറയാൻ വിചാരിക്കുന്നു. വസന്തമാഷ് പ്രസംഗിച്ചപ്പോൾ ഇരുൾ നീലിമ എന്ന് പറഞ്ഞ ഒരു വാക്ക് ഈ സഫലമീയ യാത്രയിൽ എന്ന കവിതയിലുണ്ടല്ലോ. അപ്പം എന്തുകൊണ്ടാണ് ഈ നീലിമ ഇരുളിന് ശേഷം വന്നത് എന്നുള്ള ഒരു ചിന്ത കുറച്ച് ദിവസമായിട്ട് 2-3 ദിവസമായിട്ട് ഞാൻ ഈ നീല എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നീല എന്ന് പറയുന്ന നിറം കവിതയിൽ വരുമ്പോൾ ഈ നീല നിറത്തിന്റെ ഒരു ഐഡന്റിറ്റിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് ഇവിടെ വന്നപ്പോഴും ഇരുൾ നീലിമ എന്ന് പറഞ്ഞ് വന്നപ്പോൾ കുറച്ചും കൂടി അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു പോയി. സത്യത്തിൽ നീല ഒരു അന്യായ നിറമാണ്. സത്യത്തിൽ അനേകം ഡയമെൻഷനിൽ ഉടൽ വിരിക്കുന്ന ഒരു നിറമാണ് സത്യത്തിൽ കവിതയിൽ നീല വരുമ്പോൾ. കാരണം നീലയിൽ പ്രണയമുണ്ട്, മരണമുണ്ട്, ജീവിതമുണ്ട്, നമ്മളെ വിഭ്രമിപ്പിക്കുന്ന, നമ്മളെ ഭയപ്പെടുത്തുന്ന, നമ്മളെ ഇല്ലായ്മ ചെയ്യുന്ന, അതേസമയം നമ്മളെ അനുഭൂതിപ്പെടുത്തുന്ന എല്ലാത്തിന്റെയും നിറം നീലയാണ് കടൽ. അതുപോലെ നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്ന പ്രപഞ്ചത്തിന്റെ നിറവും നീലയാണ്. നമ്മൾ കാൽപ്പനികമായ ഒരു സത്യം പോലും നീല വരുമ്പോൾ, നീലയുടെ ഷെയ്ഡിൽ പറയുമ്പോൾ അത് കേവല കാൽപ്പനികതയ്ക്ക് അപ്പുറം അതിനൊരു യാഥാർത്ഥ്യത്തിന്റെ തലം കൂടി വരും. സാധാരണ കവിതയിൽ മരണത്തെ കുറിച്ച് പറയുമ്പോഴും അല്ലെങ്കിൽ പ്രണയത്തെ കുറിച്ച് പറയുമ്പോഴും മരണവും കൂടി അവിടെ ഉണ്ടാവുക എന്നൊരു പ്രതീതി ജനിപ്പിക്കുന്ന ഒരു സങ്കേതം പുതിയ കാല കവിതയിലുണ്ട് സത്യത്തിൽ. അല്ലെങ്കിൽ ഒന്നിനെ പറയുമ്പോൾ വേറൊന്നുകൂടി ജീവിതത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പലതും കൂടി വരിക എന്നുള്ള ഒരു ക്രാഫ്റ്റ്, അതായത് ഈ ഫോട്ടോഗ്രാഫിയിലെ ഡെപ്ത് ഓഫ് ഫീൽഡ് എന്ന് പറയുന്ന ഒരു സാങ്കേതികത പോലെ ഒരു സാധനത്തിനെ നമ്മൾ ചിത്രം ഫോട്ടോയിൽ എടുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് ഫീൽഡ് കൂടി അതിൽ പെടുന്നതിനെയാണ് ഡെപ്ത് ഓഫ് ഫീൽഡ് എന്ന് പറയുക ഈ ഫോട്ടോഗ്രാഫിയിൽ. അത് എത്രത്തോളം വരുന്നു എന്നുള്ളതാണ് ഫോട്ടോഗ്രാഫിയുടെ ഒരു സത്യത്തിൽ അതിന്റെ ഒരു മികവിന്റെ ഒരു ഉരകല്ലാണ്. അതുപോലെ തന്നെയാണ് കവിത. അപ്പൊ നീല എന്ന് പറഞ്ഞ പദം വരുമ്പോൾ ഞാനിപ്പോ ഈ അടുത്ത് 2 ദിവസം മുമ്പ് സുരുമ എഴുതിയ മിഴികളെ എന്ന കവിതയോട് അടുത്ത് നിൽക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള കവിത എന്ന് തന്നെ പറയാം. ഭാസ്കര മാസ്റ്ററുടെ പാട്ട് പാടാൻ ശ്രമിച്ചു. അപ്പൊ അതില് നീലമിഴിയിലെ രാഗലഹരി എന്നുള്ളത് ഞാനത് തെറ്റിച്ചിട്ട് രാഗമിഴിയിലെ നീലലഹരി എന്നാണ് പാടിയത്. അപ്പോഴാണ് ഞാനിതിനെ പറ്റി രാഗമിഴിയിലെ നീലലഹരി എന്ന് പറയുമ്പോഴും ഈ പറയുന്ന ഭാസ്കര മാഷ് അതീവ കാൽപ്പനികമായിട്ടാണ് അത് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അദ്ദേഹം എഴുതിയിട്ടുള്ളത് ആ ഒരു ഭാസ്കര മാഷല്ലേ? ശരി, അതല്ല ഇവിടുത്തെ വിഷയം. അപ്പൊ രാഗമിഴിയിലെ നീല നിറമുള്ള രാഗമിഴിയിലെ നീല നിറമുള്ള ലഹരി എന്ന് പറഞ്ഞാൽ അത് പാടാൻ പറ്റൂട്ടോ. അത് കാരണം പാടാൻ പറ്റും, ഞാൻ നോക്കി. അപ്പൊ രാഗമിഴിയിലെ എന്ന് പറയുമ്പോ എന്താണ് അവിടെ വരുന്നത്? രാഗത്തിന്റെ മിഴി എന്ന് പറയുന്നത് പ്രണയത്തിന്റെ തന്നെ മിഴിയായിട്ടാണ്, പ്രണയത്തിന്റെ തന്നെ കണ്ണായിട്ടാണ് അപ്പോ പ്രണയിനിനെ സങ്കല്പിക്കുന്നത്. അല്ലെങ്കിൽ ആ പ്രണയിനി തന്നെ രാഗമാണെന്നുള്ളൊരു സംഭവം വരും. അതുപോലെ നീല ലഹരി എന്ന് പറയുമ്പോൾ അതിലെല്ലാം സമഗ്രതയും വന്നു. പ്രണയത്തിന്റെ ലഹരി വന്നു. പ്രണയം നമ്മളെ കൊല്ലുന്ന ഒരു സാധനം കൂടിയാണ് സത്യത്തിൽ പ്രണയം നമ്മളെ അനുഭവിപ്പിക്കുന്നു ഒരു മനുഷ്യന്റെ, അല്ലെങ്കിൽ നമ്മുടെ മരണം പോലെയാണെന്ന് പറയും. അപ്പൊ നീല എന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ നീല എന്ന് പറയുന്ന വാക്കിന് അത്രയ്ക്ക് ഡെപ്ത് ഉണ്ട്. ഇവിടെ NL കക്കാടിന്റെ ഇരുൾ നീലിമ എന്നുള്ള വാക്കാണ്. അതൊരു 2 വാക്കുകളുടെ ഒരു കോമ്പിനേഷൻ പോലെയാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുൾ എന്ന് പറയുമ്പോൾ മരണം തന്നെയാണ്, അബ്സല്യൂട്ട് മരണം, പിന്നെ അതിൽ അപ്പുറത്തേക്ക് ഒന്നുമില്ല. പക്ഷെ വീണ്ടും നീലിമ എന്ന് പറയുന്നതിൽ എന്തായിരിക്കും കവി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക സത്യത്തില്? കാരണം കവിയിൽ ആ ജീവിതവാഞ്ച ബാക്കി നിൽക്കുന്നുണ്ട്. എല്ലാം ജീവിതം ദുഃഖമയം തന്നെയാണ്, ദുരിതമയമാണെന്നുള്ളത് കവിക്ക് ഏറ്റവും കൂടുതൽ അറിയാം. കവിക്ക് അറിയാം അത്. അപ്പൊ ഒരു വേള നമ്മള് രോഗമില്ലാതെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഈ ജീവിതം ഒന്ന് അവസാനിച്ചെങ്കിൽ എന്ന് പറയും അല്ലെങ്കിൽ വിചാരിക്കും. പക്ഷെ രോഗം വരുമ്പോ നമ്മളെല്ലാം കൂടിയുള്ള ദുരിതം ഉണ്ടെങ്കിൽ തന്നെ ആ ജീവിതത്തിന്റെ പ്രതീക്ഷ കൂടി ഒരുപക്ഷെ കവിയിലൂടെ കടന്നു പോയത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഇരുൾ നീലിമ എന്നുള്ള പദം ഉപയോഗിച്ചത് എന്നെനിക്ക് തോന്നുന്നു. അതുകൂടി പറയാനാണ് ഞാൻ സത്യത്തിൽ ഈ കവിത ചൊല്ലാം എന്ന് പറഞ്ഞത്. ഇനി കവിതയിലേക്ക് കടക്കാം. പരമാവധി ട്യൂണിൽ ചൊല്ലാൻ നോക്കാം, എത്രത്തോളം പറ്റുന്നറിയില്ല. ആദ്രമീതനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി, ആർദ്രമീതനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി,
ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണിയത്തു തന്നെ നിൽക്കൂ. ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണിയത്തു തന്നെ നിൽക്കൂ. ഇപ്പഴം കൂടൊരു ചുമക്കടിയിടറി വീഴാം, വ്രണിതമാം കണ്ടെത്തിരുന്നു നാവിത്തിരി കുറവുണ്ട്. വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിന്റെ പിന്നിലെ അനന്തതയിലലിയും ഇരുൾ നീലിമയിൽ എന്നോ പഴകിയോരോർമ്മകൾ മാതിരി നിന്നു വിറയ്ക്കുമീ ഏകാന്ത താരകളിൽ. ഇന്നൊട്ടു കാണട്ടെ, നീ തൊട്ടു നിൽക്കൂ. ആതിരവരും നേരം ഒരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. ആതിരവരും നേരം ഒരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നും എന്തെന്നും ആർക്കറിയാം. എന്ത് നിൻമിഴീണ തുളുമ്പുന്നുവോ സഖി, ചന്തം നിറയ്ക്കുകി ശിഷ്ട ദിനങ്ങളിൽ. താങ്ക് യു.